എല്ലാവർക്കും നമസ്കാരം. തുള്ളൽ മുഖത്തെഴുത്തിന് ശേഷം കണ്ണുകൾ ചുവന്നിരിക്കാൻ എന്താണ് ഉപയോഗിക്കുന്നതെന്നും എങ്ങനെയാണത് തയ്യാറാക്കിയെടുക്കുന്നതും എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്കായി കാണിക്കുന്നത്. വഴുതന ചെടിയുടെ വിഭാഗത്തിൽപ്പെടുന്ന ചുണ്ട എന്ന ചെടിയുടെ പൂവാണ് ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ പൂവ് അങ്ങനെ ഉപയോഗിക്കുകയല്ല, അതിൻ്റെ ഇതളുകളെല്ലാം അടർത്തി മാറ്റിയ ശേഷം അതിനുള്ളിലുള്ള ഈ വെളുത്തുരുണ്ടിരിക്കുന്ന ഭാഗം എടുത്ത് ഉള്ളൻ കയ്യിലിട്ട് നന്നായി തിരുമ്മിയാണ് ഉപയോഗിക്കുന്നത്. തിരുമ്പുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ കൈകൾ വൃത്തിയായിട്ടിരിക്കണം. കണ്ണിൽ ഉപയോഗിക്കാനായിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത് എന്നുള്ള കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. നന്നായി തിരുമ്പിയ ചുണ്ടപ്പൂ ഒരുപാട് നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നെയ്യിൽ ഇട്ട് അത് എത്ര കാലം വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അതല്ല നമ്മൾ അപ്പോൾ തന്നെ ഉപയോഗിക്കാനുള്ള ആവശ്യത്തിനാണ് തയ്യാറാക്കുന്നത് എങ്കിൽ കുറച്ച് വെള്ളത്തിൽ നനച്ച ശേഷം നമുക്കത് കണ്ണിൽ ഇടാവുന്നതാണ്. വലിയ ചുണ്ടപ്പൂവാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ അത് രണ്ടായി മുറിച്ചതിന് ശേഷം നമുക്ക് കണ്ണിൽ ഉപയോഗിക്കാം. ബാക്കി വരുന്ന ചുണ്ടപ്പൂ നേരത്തെ പറഞ്ഞതുപോലെ നെയ്യിലിട്ട് സൂക്ഷിച്ച് എടുത്തു വയ്ക്കാം. കണ്ണിൽ ചുണ്ടപ്പൂ ഉപയോഗിക്കുമ്പോൾ ചെറുതായിട്ട് നമുക്കൊരു നീറ്റലുണ്ടാവും, പക്ഷേ അത് വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രം നിൽക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ കണ്ണ് നല്ല ഭംഗിയായി വരും.